സദ്യയൊക്കെ ഉണ്ടാക്കി ക്ഷീണിച്ചിരിക്കുന്ന അമ്മമാർക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റമാണ് കാരമൽ പോപ്കോൺ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും 1/3 കപ്പ് ചോളവും 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ചോളം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒന്ന് മൂടി വെക്കുക, അല്ലെങ്കിൽ പണിവാളും മക്കളെ എല്ലാം പുറത്തു പോകും. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചോളം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്ലേവറിന് ആവശ്യമായ 1 ടീസ്പൂൺ ബൂസ്റ്റ് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ചോളം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ബൂസ്റ്റിൻ്റെ ഫ്ലേവറൊക്കെ എല്ലായിടത്തും ആവുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ കാരമൽ ബൂസ്റ്റ് പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ കഴിക്കാവുന്നതാണ്.